ഹലോ ഗൈസ്, മലയാള സ്പോർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചമാരെ, ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ ഇൻവെസ്റ്റുമായി ബന്ധപ്പെട്ട് ലേറ്റസ്റ്റ് ആയി കിട്ടുന്ന അപ്ഡേറ്റിനെ പറ്റി സംസാരിക്കുകയാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഹരികൾ ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാഗ്നം സ്പോർട്സ് ലിമിറ്റഡിൻ്റെ കൈകളിലാണ്. ഇവരിൽ നിന്നും മലയാളി ഇൻവെസ്റ്ററാണ് ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോൾ സ്വന്തമാക്കാനൊരുങ്ങുന്നത്. വിദേശത്തുള്ള ആറോളം കമ്പനികൾ ലയിച്ചു ഒറ്റ കമ്പനിയായി മാറിയ ഒരു കമ്പനിയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കാനായി ചർച്ചകൾ അവസാന ഘട്ടത്തിലുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭൂരിഭാഗം ഓഹരികളും സ്വന്തമാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. എന്നിരുന്നാലും 80% മാത്രം ഇവർക്ക് കിട്ടുകയുള്ളൂ എന്നാണ് അറിയുന്നത്. ബാക്കി 20% നിലവിലെ ഇൻവെസ്റ്ററായ നിഖിലിനുമാവും കിട്ടുക. ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കാനായാൽ വമ്പൻ പദ്ധതികളാണ് അവർ മുന്നോട്ടുള്ള സീസണുകളിൽ ലക്ഷ്യമിടുന്നത്. വാലൻസി ഹോൾഡിംഗ് എന്ന ഒറ്റ കമ്പനിയായിട്ടാവും ഇവർ ബ്ലാസ്റ്റേഴ്സിനെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. നിലവിലുള്ള ഓഹരികൾ വാങ്ങിയതിന് ശേഷം കൊച്ചി ആസ്ഥാനമാക്കി ഓഫീസ് ആരംഭിച്ച് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നടന്നാൽ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനിക്ക് കീഴിലെ ഇന്ത്യയിലെ ആദ്യ സ്പോർട്സ് സംരംഭമായിരിക്കും നമ്മുടേത്. ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കിയാൽ അവർ നടത്താനിരിക്കുന്നത് വമ്പൻ പദ്ധതികളാണ് എന്നാണ് അറിയുന്നത്. ആദ്യ 3 വർഷത്തേക്ക് ഒരു സ്പോൺസർഷിപ്പ് പോലും ഇല്ലെങ്കിലും ക്ലബിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തുക ബാങ്കിൽ നിക്ഷേപിച്ചതിന് ശേഷമായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ ഏറ്റെടുക്കുക എന്ന് തന്നെയാണ് അറിയുന്നത്. ടെക്നിക്കൽ സ്റ്റാഫിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കാതെ തികച്ചും ഒരു പ്രൊഫഷണൽ സമീപനമാണ് പുതിയ മാനേജ്മെൻറ് ലക്ഷ്യമിടുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എക്കാലത്തെയും സ്വപ്നമായിരുന്ന സ്വന്തം സ്റ്റേഡിയം ഉൾപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സ് സിറ്റി എന്ന വലിയൊരു പ്രോജക്റ്റ് കൂടി കേരളത്തിൽ തുടങ്ങാനും അവർ ലക്ഷ്യമിടുന്നുണ്ട്. സ്റ്റേഡിയം, 5-സ്റ്റാർ ഹോട്ടൽ, പ്രാക്ടീസ് ഗ്രൗണ്ടുകൾ, ഷോപ്പിംഗ് മാൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ബ്ലാസ്റ്റേഴ്സ് സിറ്റി. അടുത്ത 5 വർഷത്തിനുള്ളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് സിറ്റി എന്ന ആശയം പൂർത്തീകരിക്കാനാണ് പുതിയ മാനേജ്മെൻറ് ലക്ഷ്യമിടുന്നത്. സ്റ്റേഡിയം നമ്മൾ തന്നെ പണികഴിപ്പിക്കുകയും ഷോപ്പിംഗ് മാൾ പോലുള്ളവ വിദേശ നിക്ഷേപം കൊണ്ടുവന്നും ആ ഒരു വരുമാനം ക്ലബിന് കൂടുതൽ മുതൽക്കൂട്ടാവുന്ന രീതിയിലാണ് പ്ലാനിംഗ് എന്നാണ് അറിയുന്നത്. അതായത് ഇനിയുള്ള കാലങ്ങളിൽ ക്ലബിൻ്റെ വരുമാനം കൊണ്ട് മാത്രം ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ മാറ്റങ്ങൾ നടത്താനൊരുങ്ങുന്നത്. അത്യാധുനിക രീതിയിൽ ബ്ലാസ്റ്റേഴ്സിനെ ഒരു പ്രൊഫഷണൽ തലത്തിലേക്ക് വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വാലൻസി ഹോൾഡിംഗ് ബ്ലാസ്റ്റേഴ്സിനെ സ്വന്തമാക്കാനൊരുങ്ങുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഏഷ്യയിലെ ഏറ്റവും മികച്ച ടീമുകളിൽ ഒന്നാക്കി ബ്ലാസ്റ്റേഴ്സിനെ മാറ്റിയെടുക്കുകയാണ് പുതിയ മാനേജ്മെൻറ്റിൻ്റെ ലക്ഷ്യം. സാമ്പത്തികമായി മുംബൈ സിറ്റിക്കും ATK മോഹൻ ബഗാനും പിറകിലായിരിക്കില്ല ഇനി വരും സീസണുകളിൽ എന്ന മാനേജ്മെൻറ്റിൻ്റെ വാക്കുകൾ നമുക്ക് പ്രതീക്ഷയാണ് തരുന്നത്. ക്ലബിനെ അടിമുടി മാറ്റി വിജയവഴിയിലെത്തിച്ച് ചാമ്പ്യനാക്കി എടുക്കുകയാണ് പുതിയ ഇൻവെസ്റ്റ്മെൻറ്റിന് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് എന്ന ടീമിൻ്റെ ലക്ഷ്യം. എന്തായാലും ചർച്ചകൾ ഇപ്പോഴും അവസാന ഘട്ടത്തിലാണ്, നടക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. എന്തായാലും ഒഫീഷ്യൽ വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ വെച്ച വരെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടറുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് തന്നെ ബ്ലാക്ക് വെച്ചേക്കുക. കൂടെ കാണുന്ന ബെൽ ബട്ടൺ കൂടി നടിച്ചേക്കുക, എങ്കിൽ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനെ കിട്ടുകയുള്ളൂ. അപ്പോൾ വെച്ച വരെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം.